Hello, Assalamu Alaikum. Welcome back to my channel. Welcome to my channel. ഉമ്മനെ കൊണ്ടുണ്ടെങ്കിൽ ഉമ്മ ഇതിനെ ഓടും. അപ്പോൾ രണ്ടാമത്തെ ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഒരുപാട് സെലക്ഷനും കാര്യങ്ങളും ഉള്ളൊരു ഷോപ്പാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഉള്ളിലോട്ടൊന്ന് പോയി നോക്കാം എന്താണ് അതിൻ്റെ ഉള്ളിലെ പാട് എന്ന്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്കൊരു മഞ്ഞ ബോർഡിൽ കാണാൻ കഴിയുന്നുണ്ട്, അല്ലൂറ എന്ന് എഴുതിയിട്ട്. ഫസ്റ്റ് ഫ്ലോറിൽ, സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ. ഓക്കെ, കമ്മോൺ. അപ്പോൾ ചക്കര നമ്മുടെ ഷോപ്പിലേക്ക്, നമ്മുടെ ഷോപ്പല്ല, ഇവിടെ ബ്രൈഡലിൻ്റെ എല്ലാ സംഭവങ്ങളും ഉണ്ട് അല്ലേ. ഓർണമെൻറ്റ്സ് നമ്മളൊന്ന് ആദ്യം നോക്കിയിട്ടോ, അതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്നത്. ഓർണമെൻറ്റ്സ് ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്, ബ്രൈഡൽ റെൻ്റൽ സ്റ്റോർ അല്ലൂറ. നല്ല പുതിയ പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ, ഒരുപാട് ആളുകൾ വന്ന് പോകും. അപ്പോൾ മക്കളെ, അങ്ങനെ ഷഹല വക്കറാണ് നമ്മുടെ പുതുവണ്ണിനെ മേക്കപ്പ് ചെയ്യുന്നത്. ഇൻഷാല്ലാ എന്തായാലും പൊളിക്കില്ലേ, ഒരു അറബിക് ടച്ചിൽ. ആ ഒരു ടച്ച് കണ്ടിട്ട് ഒരുപാട് എന്തായാലും വരണം. ഇവരുടെ ഇൻസ്റ്റാഗ്രാം എന്താണ്, എല്ലാം ശൈല അടിച്ചു കഴിഞ്ഞാൽ അവരെ ഇതുവരെ ചെയ്ത ബ്രൈഡ് എല്ലാം കാണാൻ കഴിയട്ടോ. ട്യൂട്ടോറിയൽ എടുക്കാലോ. ഓക്കെ ഓക്കെ, അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി ഈ ഒരു ഷോപ്പിന്റെ ആളെയാണ്. പേരെന്തുവാ? പേര് ഫർഹാന. അല്ലൂറ ബ്രൈഡൽ സെൻട്രൽ സ്റ്റോറിന്റെ ഇതാണ്. അപ്പോ അവര് രണ്ടു വാക്ക് പറയുന്നുണ്ട്, പറഞ്ഞു. ഷോപ്പിനെ പറ്റി പറയണമെങ്കിൽ നമ്മൾ ഔട്ട്ലെറ്റ് വരുന്നത് പെരിന്തൽമണ്ണ വാവാസ് മാളിലാണ്. അപ്പൊ ഇനി അപ്കമിങ് ബ്രൈഡ്സ് എല്ലാരും ഇൻഷാല്ലാ ഔട്ട്ലെറ്റ് ഒന്ന് വരിക, കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണുക. മാക്സിമം എക്സ്ക്ലൂസീവ് പീസുകൾ നമ്മളെ ഷോപ്പിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാവർക്കും മനസ്സിലാവും. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. എന്താണ് അതിന് പറയാ, എനിക്കതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല. അല്ലൊക്കെ ചക്കര എന്ന് പറയുന്നത് രണ്ട്, ഇപ്പൊ രണ്ട് ചക്കര ഉണ്ട്, അതാണ് പ്രശ്നം. ഓക്കെ, ഇപ്പൊ നല്ല പുതിയ പുതിയ മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് സ്വർണം മാറി നിൽക്കും അല്ലെ ചക്കര, സ്വർണം മാറി നിൽക്കൂലേ. ഇപ്പൊ എല്ലാരും ഇതാ യൂസ് ചെയ്യുന്നത്, ഇപ്പൊ എല്ലാവരും ഇതാണ് യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ കേട്ടോ. ഓക്കെ, ഇപ്പൊ നല്ല ഡയമണ്ട്സോ, അപ്പോ നല്ല ഡയമണ്ട്സും കാര്യങ്ങളും സെറ്റ് മാലകളൊക്കെ ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് എന്താ കാണിച്ചു എടുക്കേണ്ടതെന്നൊരു പിടുത്തമില്ല, അത്രയും സാധനങ്ങളാണ്. ഏത് എല്ലാവിധ ഐറ്റം സാധനങ്ങളും ഉണ്ട് അല്ലേ. വരണല്ലേ. പണ്ടൊക്കെ
ഇനി ഇതിന്റെ മോഡൽസ് ഒന്ന് ജസ്റ്റ് കണ്ടിട്ടേ നമുക്ക് പെണ്ണിനുള്ള സാധനം പർച്ചേസ് ചെയ്യാം. അപ്പൊ പർച്ചേസ് ചെയ്യുന്ന ആള് എവിടെ പോയി? ഷഹലയാണ്. അപ്പൊ ഷഹലയുടെ ഒരു ഐഡിയ ആണ് ചെയ്യാൻ പോകുന്നത് അല്ലേ? നമ്മള് ഗോൾഡ് ഒന്നും യൂസ് ചെയ്യുന്നില്ല വെഡിങ്ങിന്, അതാണ്. റിംഗ് പോലെ ഒന്നും ഗോൾഡ് യൂസ് ചെയ്യുന്നില്ല. അപ്പൊ ആ ഔട്ട്ഫിറ്റിലേക്ക് ഗോൾഡ് ചേരൂല. ആ ലുക്കിലേക്ക് അപ്പൊ കൊറേ പേരോട് ഗോൾഡ് ഇടാന്ന് പറഞ്ഞാൽ കേൾക്കൂല. അതൊരു മാതൃക ആക്കല്ലേ ഗോൾഡ് ഒന്നും ഇടാതെ പുതിയ പെണ്ണ് ചോദിക്കാം. രണ്ട് ഇവിടെ ചക്കര, രണ്ട് ചക്കര ആയതുകൊണ്ട് പ്രശ്നം അല്ലേ? ബുദ്ധിക്ക് കുഴപ്പമൊന്നുമില്ലോ, ബുദ്ധിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ ലഹങ്ക ഇവരങ്ങ് തന്നെ പറഞ്ഞോളൂ, എനിക്കതിന് വലിയ ഐഡിയ ഇല്ല. ലഹങ്കകൾ അത്രത്തൊക്കെ അപ്പൊ എല്ലാ ഇത് നല്ല പ്രീമിയം ഇന്ന ആളുകൾക്ക് ഫോക്കസ് ചെയ്തിട്ടില്ല. ഇവര് ഇംഗ്ലീഷ് പറഞ്ഞോണ്ട് നിങ്ങൾക്ക് വലിയ പിടുത്തണ്ടായിട്ടില്ല, ഞാൻ പറഞ്ഞു തരാട്ടോ. സാധാരണക്കാർക്ക് ഇവിടെ പറ്റുന്ന പറയുന്നത് സാധാരണക്കാർക്കുള്ള മിഡിൽ റേഞ്ച് ചക്കരക്ക് ഈ ഒരു കളക്ഷനിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വൈറ്റും അല്ലേ? ഇതെന്താ സംഭവം? സൗദിയോ? അറബിക് സ്റ്റൈലോ? ഇത് ടെയിലൊക്കെ വന്നിട്ടുള്ള ഒരു ഗൗൺ ആണ്. ഇതല്ല ബട്ട് ഇതുപോലെ അത് നമുക്ക് അന്ന് കാണാം. ഫുൾ മേക്കപ്പും ഓർണമെന്റ്സിലൊക്കെ വരുമ്പോഴാണ് ഭംഗി ഉണ്ടാവുക. അത് വലിച്ചു നീട്ടാൻ പറ്റൂലോ, ഡ്രസ് പറക്കാൻ പറ്റുള്ളു. ഹീലിനൊക്കെ ഒരു പരിധി ഇല്ലേ? വെച്ചോ അല്ലെങ്കിൽ ഉമ്മർത്ത് പോയി നോല്ലാം കിട്ടു. ചക്കര നോക്ക്, വല്യ നേരല്ല. അനക്കുള്ള നോക്കി വെച്ചോ. നോക്കാൻ വേണ്ടി പോവാണ്. ഡ്രസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് സസ്പെൻസ് ആട്ടോ. അത് നമ്മളിപ്പോ കാണിച്ചു തരൂല. ആ ഓർണമെന്റ്സ് കാറ്റഗറിയിലുള്ള കൈറ്റ് ആണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. ആ കോസ്റ്റ്യൂം കോസ്റ്റ്യൂം നമ്മുടെ സ്റ്റൈൽ അഡ്വൈസേഴ്സും അതാണ് പറഞ്ഞത്. അപ്പം കൂടുതൽ അതുപോലെ തന്നെ കൂടുതൽ ഓർണമെന്റ്സ് ഒന്നും യൂസ് ചെയ്യില്ല. ഒരു ചോക്കർ സിമ്പിൾ, അതിന്റെ ചുറ്റി നമ്മള് ഓർണമെന്റ്സ് ഏകദേശം ഒക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താക്കാൻ പോകുന്നേ ശൈല? ഇനി എന്താക്കാൻ പോകുന്നേ? നമ്മള്
ഇരുപത്തേഴാം തീയതിക്ക് വെയിറ്റ് ചെയ്യാല്ലേ? വെയിറ്റ് ചെയ്യാം. ഇരുപത്തേഴാം തീയതി രാവിലെ എത്തും. ഇവിടെ എന്തെങ്കിലും കാട്ടണ്ടേക്ക് കാരണം നമ്മള് രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുമ്പോ അവര് ഭംഗിയാണല്ലോ അല്ലേ. അല്ലേ ഒരു ഒരു ഗ്രൗണ്ട് സപ്പോർട്ടിന് ഇവളും കൂടെ ഉണ്ടാകുമ്പോ ഒരു സുഖം കിട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ഡാർക്ക് ഷെയ്ഡില് ബ്രൗണ് മെറൂൺ നേവി ബ്ലൂ ആ ഒരു ടച്ചില് പോവാ. ബ്ലാക്ക് അവന് വേണ്ടെന്ന് പറഞ്ഞു. അവന്റെ ബ്ലാക്ക് വേണ്ടാത്ത നമുക്ക് ഡ്രസ് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ ശാലി ശാലിയുടെ ഒപ്പമുള്ള ആളും പോയില്ലേ. പിന്നെ നമ്മള് നേരെ വീട്ടിലേക്ക് പോകണ്ടത്.